എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവരെയും വെൽക്കം ചെയ്യുകയാണ്. നമ്മൾ കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഷെയർ ഇഷ്യൂ ചെയ്യാനുള്ള വ്യത്യസ്ത വിധങ്ങളെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചു. ഷെയർ പ്രീമിയത്തിൽ ഇഷ്യൂ ചെയ്യുന്നു, ഡിസ്കൗണ്ടിൽ ഇഷ്യൂ ചെയ്യുന്നു, അതിനെ സംബന്ധിച്ചെല്ലാം നമ്മൾ പഠിച്ചതാണ്. അതുപോലെ തന്നെ ഷെയർ ഫോർ ഫീച്ചർ ഇതെന്താണെന്ന് നമ്മൾ പഠിച്ചു. ശരി, ഇന്ന് ഷെയർ ഫോർ ഫീച്ചറിൻ്റെ അതിൻ്റെ റീഇഷ്യൂ എന്നുള്ള ഭാഗത്തിലേക്കാണ് നമ്മൾ വരുന്നത്. കോൾസ് ഇൻ അഡ്വാൻസ് എന്നുള്ളൊരു ഭാഗം പഠിപ്പിച്ചില്ല എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. അത് നമുക്ക് ജസ്റ്റ് നോക്കാം, കോൾസ് ഇൻ അഡ്വാൻസ് എന്താണെന്ന് നോക്കാം. അതിനുശേഷം കുറച്ച് പ്രാക്ടിക്കൽ പ്രോബ്ലം ഇല്ലസ്ട്രേഷൻസ് നമുക്ക് വർക്കൗട്ട് ചെയ്യാനുണ്ട്. നമുക്ക് ആ ഭാഗങ്ങളിലേക്ക് വരാം. കോൾസ് ഇൻ അഡ്വാൻസ് അല്ല, കോൾസ് ഇൻ അരിയർ അല്ലേ. കോൾസ് ഇൻ അരിയറിലേക്ക് നമുക്ക് വരാം. എന്താണ് കോൾസ് ഇൻ അരിയർ? ഇറ്റ് ഓഫൺ ഹാപ്പൻസ് ദാറ്റ് സം ഷെയർ ഹോൾഡേഴ്സ് ഫെയിൽസ് ടു പേ ദ അലോട്ട്മെൻറ്റ് ഓർ കോൾ മണി ഡ്യൂ ബൈ ദം ടു ദ കമ്പനി. കമ്പനിക്ക് കൊടുക്കേണ്ട ഏതെങ്കിലും ഒരു തുക ഏതെങ്കിലും ഷെയർ ഹോൾഡേഴ്സ് വീഴ്ച വരുത്തിയാൽ, ഫെയിൽസ് അവർ വീഴ്ച വരുത്തിയാൽ അതിനെയാണ് ഈ കോൾസ് ഇൻ അരിയർ എന്ന് പറയുന്നത്. അത് അലോട്ട്മെൻറ്റിൻ്റെ അകത്താണെങ്കിലും കോൾസ് മണിയിലാണെങ്കിലും ചിലപ്പം വീഴ്ച വരുത്തിയേക്കാം. ദ ടോട്ടൽ ഓഫ് സച്ച് അൺപെയ്ഡ് കോൾസ് ഈസ് നോൺ ആസ് കോൾസ് ഇൻ അരിയേഴ്സ്. ഇങ്ങനെ മൊത്തത്തിൽ കൊടുക്കേണ്ട എന്നാൽ ഇവർ കൊടുക്കാത്ത അൺപെയ്ഡ് കോൾസ് എത്രയാണോ അതിന് പറയുന്ന പേരാണ് കോൾസ് ഇൻ അരിയേഴ്സ് എന്ന് പറയുന്നത്. അരിയർ എന്ന് പറയുന്നത് നമുക്കറിയാം കുടിശ്ശിക. ഇറ്റ് ഈസ് നോട്ട് കമ്പൾസറി ടു കീപ് എ സെപ്പറേറ്റ് കോൾസ് ഇൻ അരിയർ അക്കൗണ്ട്. എന്നാൽ ഇങ്ങനെ കുടിശ്ശിക വരുന്നതിനൊരു സെപ്പറേറ്റ് അക്കൗണ്ട് നമുക്ക് വേണമെന്ന് നിർബന്ധമില്ല. ദ ഡെബിറ്റ് ബാലൻസ് ഇൻ അലോട്ട്മെൻ്റ് ഓർ കോൾ അക്കൗണ്ട് ഇൻഡിക്കേറ്റ്സ് ദ എമൗണ്ട് ഓഫ് കോൾസ് ഇൻ അരിയർ. ഏതെങ്കിലും അലോട്ട്മെൻ്റ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ കോൾ അക്കൗണ്ടിലോ ഡെബിറ്റ് ബാലൻസ് കാണിച്ചാൽ, ശരിക്കും അത് ക്രെഡിറ്റ് ബാലൻസ് ആണ് കാണിക്കേണ്ടത്, ഡെബിറ്റ് ബാലൻസ് കാണിച്ചാൽ, ഡെബിറ്റ് ബാലൻസ് വളരെ കുറവ് ബാലൻസ് കാണിച്ചാൽ അത് കോൾസ് ഇൻ അരിയർ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ദോ ഇറ്റ് ഇസ് ആൻ ഔട്ട്സ്റ്റാൻഡിംഗ് അസറ്റ് ഇറ്റ് ഈസ് നോട്ട് ഷോൺ ഓൺ ദ അസറ്റ് സൈഡ് ഓഫ് ദ ബാലൻസ് ഷീറ്റ്. ഇൻസ്റ്റെഡ് ഓഫ് ഇറ്റ് ഈസ് ഷോൺ ആസ് എ ഡിഡക്ഷൻ ഫ്രം ദ കോൾഡ് അപ്പ് ഓൺ ദ ലയബിലിറ്റി സൈഡ് ഓഫ് ദ ബാലൻസ് ഷീറ്റ്. ഇനി ഈ കോൾസ് ഇൻ അരിയർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ് ആണെങ്കിലും, ദോ ഇറ്റ് ഈസ് ആൻ ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ്, ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ് ആണെങ്കിലും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമുക്ക് പിന്നീടാണെങ്കിലും കിട്ടേണ്ട ഒരു തുകയാണ്. ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുമ്പോൾ പിന്നീ ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ് എന്ന് പറയുന്നത് പിന്നീട് കിട്ടേണ്ട തുക. ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ് ആണെങ്കിലും ഇതെന്ത് ചെയ്യുന്നില്ല, ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ കാണിക്കുന്നില്ല. മനസ്സിലായോ? ഇതൊരു ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ് ആണെങ്കിലും ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ കാണിക്കുന്നില്ല. പിന്നീട് എന്ത് ചെയ്യണം? ഇൻസ്റ്റഡ് അതിന് പകരം ഇറ്റ് ഈസ് ഷോൺ ആസ് എ ഡിഡക്ഷൻ ഫ്രം ദ കോൾഡ് അപ്പ് ക്യാപിറ്റൽ ഓൺ ലയബിലിറ്റി സൈഡ്. ബാലൻസ് ഷീറ്റിൽ ലയബിലിറ്റി സൈഡിൽ കോൾഡ് അപ്പ് ക്യാപിറ്റൽ എന്നുള്ള ഭാഗത്തിൻ്റെ അകത്ത് നിന്ന് ഇതൊരു ഡിഡക്ഷൻ കുറവായിട്ടാണ് ഇത് കാണിക്കേണ്ടത്. അപ്പോൾ ഇതാണ് കോൾസ് ഇൻ അരിയർ എന്ന് പറയുന്നത്. അപ്പോൾ കോൾസ് ഇൻ അരിയർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഏതെങ്കിലും കോൾ മണിയോ അലോട്ട്മെൻറ്റ് മണിയോ കൊടുക്കാൻ പരാജയപ്പെടുന്നു ഏതെങ്കിലും ഷെയർ ഹോൾഡർ, അതിനെയാണ് കോൾസ് ഇൻ അരിയർ എന്ന് പറഞ്ഞിരിക്കുന്നത്, കുടിശ്ശിക എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അത് നമ്മൾ അസറ്റാണ് അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ടതെല്ലാം അസറ്റാണല്ലോ. ഷെയർ ഹോൾഡർ നമുക്ക് തരേണ്ടതെല്ലാം അസറ്റാണ്. എന്നാൽ അസറ്റ് ആണെങ്കിലും അസറ്റ് സൈഡിൽ കാണിക്കുന്നില്ല, മറിച്ച് എന്ത് ചെയ്യണം, അത് ലയബിലിറ്റി സൈഡിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന പോലെ കോൾഡ് അപ്പ് ക്യാപിറ്റലിൽ നിന്നും എന്ത് ചെയ്യണം, കുറച്ച് കാണിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് റീഇഷ്യൂ ഓഫ് ഫോർഫീറ്റഡ് ഷെയർസ് നോക്കുക. റീഇഷ്യൂ ഓഫ് ഫോർഫീറ്റഡ് ഷെയർസ്, നമ്മൾ ഫോർഫീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ പഠിച്ചായിരുന്നു, ഓർക്കുന്നുണ്ടോ? ഷെയറുകൾ കണ്ടുകിട്ടുക അല്ലേ. അപ്പോൾ റീഇഷ്യൂ ഓഫ് ഫോർഫീറ്റഡ് ഷെയർ എന്ന് പറയുന്നത് എന്താർത്ഥം? ദ ഫോർഫീറ്റഡ് ഷെയർസ് മേ ബി റീഇഷ്യൂഡ് ബൈ എ കമ്പനി ടു എനി പേഴ്സൺ ഹൂ ഈസ് പ്രിപ്പയർഡ് ടു പേ ദ എമൗണ്ട് അൺപെയ്ഡ് ബൈ ദ പ്രീവിയസ് ഷെയർ ഹോൾഡർ. അപ്പം ഒരു ഫോർഫീറ്റഡ് ഷെയർസ് അല്ലെങ്കിൽ കമ്പനി കണ്ടുകെട്ടിയിരിക്കുന്ന ഷെയർസ് കമ്പനിക്ക് എന്ത് ചെയ്യാം, അത് റീഇഷ്യൂ ചെയ്യാം. മനസ്സിലായോ? ഈ പ്രീവിയസ് ഷെയർ ഹോൾഡർ എത്രയാണോ അടയ്ക്കാൻ വീഴ്ച വരുത്തിയിരിക്കുന്നത് അതടയ്ക്കാൻ തയ്യാറുള്ള ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, ഇത് റീഇഷ്യൂ ചെയ്യാം. ദ കമ്പനി ക്യാൻ റീഇഷ്യൂ സച്ച് ഫോർഫീറ്റ് ഷെയർസ് അറ്റ് എ ഡിസ്കൗണ്ട്. കമ്പനി സാധാരണയിൽ ഈ റീഇഷ്യൂ ചെയ്യുന്നത് അല്പം ഡിസ്കൗണ്ടിലായിരിക്കും കൊടുക്കുക. ബട്ട് ദ ഡിസ്കൗണ്ട് അലോഡ് ഓൺ റീഇഷ്യൂ നോട്ട് എക്സീഡ് ദ എമൗണ്ട് ഒറിജിനലി പെയ്ഡ് ബൈ പേഡ് ഓൺ സച്ച് ഷെയർസ് ബൈ ദ ഒറിജിനൽ ഷെയർ ഹോൾഡർ.
എന്നാൽ ഇത് ആദ്യം ആർക്കാണോ ഇഷ്യൂ ചെയ്തിരിക്കുന്നത് ആ ഷെയർ ഹോൾഡർ കൊടുത്തിരിക്കുന്ന തുകയിൽ നിന്നും അതിനേക്കാളിലും കുറവുള്ളൊരു തുകയ്ക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഡിസ്കൗണ്ട് കൊടുക്കാനും പാടില്ല. മനസ്സിലായോ? ഡിസ്കൗണ്ട് അലോ ചെയ്യാം, പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു ഡിസ്കൗണ്ട് കൊടുക്കാൻ പാടില്ല. നേരത്തെ കൊടുത്തിരിക്കുന്ന തുക അത് മനസ്സിലാക്കാൻ ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നുണ്ടോ? ഫോർ എക്സാമ്പിൾ, എ ഹെൽഡ് 300 shares ഓഫ് ടെൻ ഈച്ച് ഓഫ് എ കമ്പനി ആൻഡ് പെയ്ഡ് 1800. ദറ്റ് ഈസ് 6 per share. അപ്പം ഒരു വ്യക്തി എ 300 shares കൈവശമുണ്ട്. ഒരു ഷെയറിൻ്റെ വില 10 രൂപ വെച്ചാണ്. അയാൾ എന്ത് ചെയ്യാറുണ്ട്? എ എന്നുള്ള വ്യക്തി 1800 അടച്ചിട്ടുണ്ട്. മനസ്സിലായി? 1800 എങ്ങനെയാണ് വന്നിരിക്കുന്നത്? 300 × 6, 6 രൂപ വെച്ചിട്ടാണ് അടച്ചിരിക്കുന്നത്. 300 × 6, 1800 അടച്ചിട്ടുണ്ട്. ഫോർ നോൺ പേയ്മെൻറ്റ് ഓഫ് ബാലൻസ് എമൗണ്ട് ഓഫ് ₹4 per share, ബാക്കിയുള്ള എമൗണ്ട് എത്ര അടയ്ക്കണം? 4 രൂപ. 10 രൂപ വില ഷെയറിന് 6 രൂപ വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? 4 രൂപ വെച്ചുകൊണ്ട് അടയ്ക്കണം. ആ തുക അടച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ 1200 അടച്ചിട്ടില്ല. അപ്പോൾ അടച്ച തുക 1800, അടയ്ക്കാനുള്ള തുക 1200. അപ്പോൾ എന്ത് ചെയ്തു? ബാലൻസ് എമൗണ്ട് ഹിസ് ഷെയർസ് വെർ ഫോർഫിറ്റ്. കമ്പനി അത് ഫോർഫിറ്റ് ചെയ്തു. കമ്പനി ഈസ് ഫ്രീ ടു റീഇഷ്യൂ 300 shares ടു എനി പേഴ്സൺ. കമ്പനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ 300 ഷെയറുകൾ എന്ത് ചെയ്യാം? ആർക്ക് വേണമെങ്കിലും റീഇഷ്യൂ ചെയ്യാം എന്ന് പറയുമ്പോൾ, ഹു ഈസ് വില്ലിംഗ് ടു പേ ₹1200. 1200 രൂപ കൊടുക്കാൻ തയ്യാറുള്ള ആർക്കും എന്ത് ചെയ്യാം? ഈ ഷെയർ റീഇഷ്യൂ ചെയ്യാം. ഇൻ അതർ വേർഡ്സ്, ദ മാക്സിമം ഡിസ്കൗണ്ട് വിൽ ബി വിച്ച് ക്യാൻ ബി അലോഡ് ബൈ കമ്പനി ഈസ് 1800 എന്ന് പറയുമ്പോൾ ഇവിടെ എത്ര രൂപ വരെ ഡിസ്കൗണ്ട് കൊടുക്കാം? 1800 ആണല്ലോ മറ്റേ ആൾ അടച്ചിരിക്കുന്നത്. അപ്പോൾ അതുവരെ അത്രയും രൂപ വരെ കുറച്ച് കൊടുക്കാം. അതിൽ കുറവായിട്ട് അതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പാടില്ല? ഡിസ്കൗണ്ട് കൊടുക്കാൻ പാടില്ല. അപ്പം പ്രീവിയസ് ഷെയർ, അതാണ് നേരത്തെ പറഞ്ഞിരിക്കുന്നത്, പ്രീവിയസ് ഷെയർ ഹോൾഡേഴ്സ് എത്രയാണോ കൊടുത്തിരിക്കുന്നത് അത്രയും തുക വരെ കുറച്ച് കൊടുക്കുക. മനസ്സിലാകുന്നുണ്ടോ? അതിൽ കുറയാൻ പാടില്ല, അല്ലെങ്കിൽ അതിൽ അപ്പുറത്തേക്ക് കുറയാൻ പാടില്ല. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ, ഈ പുതുതായിട്ട് വാങ്ങിക്കുന്ന ഓരോ ആൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ 1200 രൂപ കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഷെയർ റീഇഷ്യൂ ചെയ്ത് സെറ്റിൽ ചെയ്യാൻ കഴിയും. അടുത്തത്, ഈ റീഇഷ്യൂ നടത്തുമ്പോഴുള്ള അക്കൗണ്ടിംഗ് ട്രീറ്റ്മെൻ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്ന എൻട്രി. അക്കൗണ്ടിംഗ് ട്രീറ്റ്മെൻ്റ് എന്താണെന്ന് നോക്കി, ബാങ്ക് അക്കൗണ്ട് ഡെപ്റ്റർ ഷെയർ ഫോർഫീൽഡ് അക്കൗണ്ട് ഡെപ്റ്റർ ടു ഷെയർ ക്യാപിറ്റൽ. ഇതാണ് ഈ അതിൻ്റെ ജേണൽട്രി. ബാങ്ക് അക്കൗണ്ട് ഡെപ്റ്റർ ഷെയർ ഫോർഫീൽഡ് അക്കൗണ്ട് ഡെപ്റ്റർ ടു ഷെയർ ക്യാപിറ്റൽ. നമ്മൾ നേരത്തെ പഠിച്ച എൻട്രിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നമ്മൾ കൊടുത്തിരിക്കുക. അതായത് ഷെയർ ഫോർഫീറ്റ് ചെയ്യുമ്പോൾ എൻട്രി എന്താണ്? ഷെയർ ക്യാപിറ്റൽ അക്കൗണ്ട് ഡെപ്റ്റർ ടു ഫോർഫീറ്റ് ഷെയർ എന്നാണ് പറയുന്നത്. ഇവിടെ നേരെ തിരിച്ചു വരികയാണ്, ഷെയർ ഫോർഫീൽഡ് അക്കൗണ്ട് ഡെപ്റ്റർ ഷെയർ ക്യാപിറ്റൽ. അതിനകത്ത് നിന്ന് എമൗണ്ട് കിട്ടുന്ന തുക ആദ്യം കാണിക്കുന്നത്, അതാണ് ബാങ്ക് അക്കൗണ്ട് ഡെപ്റ്റർ ഷെയർ ഫോർഫീൽഡ് അക്കൗണ്ട് ഡെപ്റ്റർ ടു ഷെയർ ക്യാപിറ്റൽ എന്നുള്ള എമൗണ്ട് വന്നിരിക്കുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നത് ശ്രദ്ധിച്ചേ. ഇല്ലസ്ട്രേഷൻ എയ്റ്റ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ജെ ലിമിറ്റഡ് ഹാവിങ് നോമിനൽ ക്യാപിറ്റൽ 20,000 shares ₹10 ഇൻവിഡ് ആപ്ലിക്കേഷൻസ് ഓഫ് ഫോർ 10,000 shares പേബിൾ ആസ് ഫോളോസ്. മനസ്സിലായോ? ജെ ലിമിറ്റഡ് എന്നുള്ള കമ്പനിക്ക് 20,000 ഷെയറുണ്ട്, 10 രൂപ വില. അവരെന്ത് ചെയ്തു? 10,000 ഷെയറിന് ആപ്ലിക്കേഷൻ ക്ഷണിച്ചു. 20,000 ഷെയറിൻ്റെ അന്ന് 10,000 ഷെയറിന് ആപ്ലിക്കേഷൻ ക്ഷണിച്ചു. ഈ 10,000 ഷെയറിൻ്റെ അകത്ത് നിന്ന് എങ്ങനെയാണ് പൈസ അടയ്ക്കേണ്ടത്? ആപ്ലിക്കേഷൻ സ്റ്റേജിൽ 2.5, അലോട്ട്മെൻറ്റിൽ 3.5, ഫസ്റ്റ് കോളിൽ 2, സെക്കൻഡ് ആൻഡ് ഫൈനൽ കോളിൽ 2. ഇങ്ങനെ വെച്ചിട്ടാണ് ഇവർക്ക് ഇവരടയ്ക്കേണ്ടത്. ഇനി ദ കമ്പനി റിസീവ്ഡ് 9,000 ഷെയർസ്, റിസീവ്ഡ് ആപ്ലിക്കേഷൻ ഫോർ 9,000 ഷെയർസ്. 10,000 ഷെയർസിന് അവരെന്ത് ചെയ്തിരിക്കുന്നത്? ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ 9,000 ഷെയർസിന് എന്ത് കിട്ടി? ആപ്ലിക്കേഷൻസ് കിട്ടി. ഓൾ ആപ്ലിക്കേഷൻസ് വെയർ അക്സെപ്റ്റഡ്, എല്ലാ അപേക്ഷകളും സ്വീകരിച്ചു. ഓൾ മണി ഡ്യൂ ആ സ്റ്റേറ്റ് അബോവ് വെയർ റിസീവ്ഡ് വിത്ത് എക്സെപ്ഷൻ ഓഫ് ദ സെക്കൻഡ് ആൻഡ് ഫൈനൽ കോൾ ഓൺ 200 ഷെയർസ്. മനസ്സിലായോ? ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ ഷെയറുകളിലെയും എല്ലാ എമൗണ്ടിലും കിട്ടി, ഒരു കാര്യം ഒഴിച്ച്. ഏതാണ്? അതായത് സെക്കൻഡ് ആൻഡ് ഫൈനൽ കോളിൽ ഒരു ഷെയറിന് എത്ര വെച്ച് അടയ്ക്കേണ്ടത്? 2 രൂപ വെച്ച്. അങ്ങനെ സെക്കൻഡ് ആൻഡ് ഫൈനൽ കോളിൽ 2 രൂപ വെച്ച് അടയ്ക്കേണ്ട ഏതോ ഒരു ഷെയർ ഹോൾഡർ
എത്രയാണ് നമുക്കറിയില്ല, ഏതാണ് ഷെയർ ഹോൾഡർ നമുക്കറിയില്ല. പക്ഷേ 200 ഷെയർ കൈവശമുള്ള ഒരു ഷെയർ ഹോൾഡർ അതടയ്ക്കാൻ പരാജയപ്പെട്ടു. മനസ്സിലായോ? 200 ഷെയർ കൈവശമുള്ള ഒരു ഷെയർ ഹോൾഡർ അപ്ലിക്കേഷനിൽ 2.5 രൂപ അടച്ചു, അലോട്ട്മെൻറ്റിൽ 3.5 രൂപ അടച്ചു, ഫസ്റ്റ് കോളിൽ 2 രൂപ അടച്ചു, ലാസ്റ്റ് ഫൈനൽ കോളിൽ 2 രൂപ വെച്ച് കൂടെ അടയ്ക്കേണ്ടതാണ്. പക്ഷേ 2 രൂപ വെച്ച് അടച്ചിട്ടില്ല. അപ്പോൾ എത്ര രൂപ കുടിശ്ശിക വന്നിട്ടുണ്ട്? ഹോൾഡ്സിൻ എരിയർ 200 × 2 അല്ലേ, 400. അപ്പം 400 രൂപ ടോട്ടൽ കിട്ടാനുണ്ട്. ശരി, ദീസ് ഷെയർസ് വെർ ഫോർഫീറ്റഡ് ആൻഡ് റീഇഷ്യൂഡ് ആസ് ഫുള്ളി പെയ്ഡ് അറ്റ് 9 per share. ഈ 200 ഷെയറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? അത് ഫോർഫീറ്റ് ചെയ്തു, മാത്രമല്ല അത് റീഇഷ്യൂയും ചെയ്തു അറ്റ് ₹9 per share. അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കണം. അപ്പോൾ ക്വസ്റ്റ്യൻ മനസ്സിലായെന്നുള്ളതൊന്ന് വായിച്ചു നോക്കിയേ. അപ്പോൾ ആദ്യത്തെ എൻട്രി പോയിൻ്റ് നോക്കാം. ഫസ്റ്റ് എൻട്രി നോക്കിയേ, ബാങ്ക് അക്കൗണ്ട് ഡെബിറ്റ് ടു ഷെയർ ആപ്ലിക്കേഷൻ 22,500. എങ്ങനെ കിട്ടി? ബാങ്ക് അക്കൗണ്ട് ഡെബിറ്റ് ടു ഷെയർ ആപ്ലിക്കേഷൻ 22,500. ഇതിവിടെ ആദ്യം പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം, 10,000 ഷെയറിനാണ് അപേക്ഷ ക്ഷണിച്ചത്. പക്ഷേ 9,000 ഷെയറിനാണ് അപേക്ഷ വന്നിരിക്കുന്നത്. അപ്പോൾ 9,000 ഷെയറിൻ്റെ അപേക്ഷ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ ആപ്ലിക്കേഷൻ മണി കിട്ടും. അപ്പോൾ 9,000 × 2.5, 9,000 × 2.5, 22,500. എന്നിട്ട് ആ പൈസ നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെ ഷെയർ ആപ്ലിക്കേഷനിലേക്ക് വരണം, സെയിം എമൗണ്ട് തന്നെ. ഇനി രണ്ടാമത്തെ ഷെയർ അലോട്ട്മെൻറ്റ് അക്കൗണ്ടും ഷെയർ ക്യാപിറ്റൽ ഇതുപോലെ തന്നെ. ആകെയുള്ള വ്യത്യാസം ഒരു ഷെയറിൻ്റെ വിലയിലുള്ള വ്യത്യാസം 9,000 × 3.5 അല്ലേ. ക്വസ്റ്റ്യൻ നോക്കി, അലോട്ട്മെൻറ്റിൽ എത്ര രൂപ വെച്ചിരിക്കുന്നത്? 3.5. അപ്പോൾ 9,000 × 3.5 31,500. അത് ബാങ്ക് അക്കൗണ്ട് എത്തി ഷെയർ അലോട്ട്മെൻറ്റിലേക്ക് മാറ്റുന്നു. എമൗണ്ട് സെയിം എമൗണ്ട് തന്നെ. അടുത്ത ഫസ്റ്റ് കോൾ, ഫസ്റ്റ് കോൾ എത്രയാണ്? ഷെയർ ഫസ്റ്റ് കോൾ അക്കൗണ്ട് എത്തി ഷെയർ ക്യാപിറ്റൽ 9,000 ഷെയർസ് അറ്റ് ₹2. അപ്പം 9,000 × 2 18,000. അടുത്തത് ആ 10,000 രൂപ എന്ത് ചെയ്യണം? ബാങ്കിലേക്ക് വരുന്നു. ബാങ്ക് അക്കൗണ്ട് എപ്പിട്ട് ഷെയർ ഫസ്റ്റ് കോൾ 18,000. പിന്നെ അടുത്ത എൻട്രി ഉണ്ടോ, ഷെയർ സെക്കൻഡ് കോൾ, സെക്കൻഡ് ആൻഡ് ഫൈനൽ കോൾ അക്കൗണ്ട് എപ്പിട്ട് ഷെയർ ക്യാപിറ്റൽ 18,000. എന്താ സംഭവിച്ചത്? 2 രൂപ വെച്ച് കിട്ടേണ്ട തുക നമ്മൾ കാണിച്ചിരിക്കുന്നു, 9,000 × 2 11,000. പക്ഷേ ബാങ്കിലേക്ക് വരുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. ബാങ്കിലേക്ക് നോർമൽ കേസിൽ എത്രയാണ് വരേണ്ടത്? സാധാരണഗതിയിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെയാണെങ്കിൽ 10,000 രൂപ വരേണ്ടതാണ്. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്ന എമൗണ്ട് ഉണ്ടോ 17,600. അതിൻ്റെ കാരണം എന്താണ്? നമുക്കറിയാം ഈ 9,000 ഷെയറിനകത്ത് ഒരു 400 ഷെയർ ഹോൾഡർ, സോറി 400 അല്ല 200 അല്ലേ, 200 ഷെയർ ഹോൾഡർ അല്ലെ ഷെയർസ് എടുത്ത വ്യക്തി എന്ത് ചെയ്തിട്ടില്ല? പൈസ അടച്ചിട്ടില്ല. അപ്പോൾ 9,000 അകത്ത് നിന്ന് 200 ഒഴിച്ചാൽ എത്ര വരും? 8,800. അപ്പോൾ 8,800 പൈസയെ കിട്ടിയിട്ടുള്ളൂ. മനസ്സിലായോ? 8,800. ഈ 8,800 2 രൂപ വെച്ച് എത്ര കിട്ടി? 17,600. അതാണ് 8,800 × 2 17,600. അപ്പോൾ അവിടെ കുറവ് വന്നിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? 400 ഷെയറിന് 2 രൂപ വെച്ചിട്ട് അടച്ചിട്ടില്ല. ഇനി അടുത്ത എൻട്രി നോക്കിയേ, അടുത്ത എൻട്രി ഈ ഫോർഫീറ്റ് ചെയ്ത ഷെയർ റീഇഷ്യൂ ചെയ്യുന്നു, ഫോർഫീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഫോർഫീറ്റ് ചെയ്ത ആദ്യമേ ഫോർഫീറ്റ് ചെയ്യുന്നു, പിന്നീട് അത് റീഇഷ്യൂ ചെയ്യുന്നു. അപ്പോൾ എൻട്രി അടുത്ത എൻട്രി നോക്കിയേ, ഷെയർ ക്യാപിറ്റൽ അക്കൗണ്ട് ഡെബ്റ്റർ ടു ഷെയർ സെക്കൻഡ് ആൻഡ് ഫൈനൽ കോൾ ടു ഷെയർ ഫോർഫീറ്റ് അക്കൗണ്ട്. ഈ എൻട്രി വളരെ ശ്രദ്ധിച്ച് നോക്കുക. എന്താണ് ഈ എൻട്രിയുടെ അർത്ഥമാക്കുന്നത്? ഷെയർ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് 2,000 കാണിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ വീഴ്ച വരുത്തിയിരിക്കുന്ന 200 ഷെയർ ഫോർഫിറ്റ് ചെയ്യാണ്. മനസ്സിലായോ? വീഴ്ച വരുത്തിയിരിക്കുന്ന 200 ഷെയർ ഫോർഫിറ്റ് ചെയ്യാണ്. അപ്പോൾ 200 ഷെയറിൻ്റെ ഫേസ് വാല്യൂ എത്രയാണ്? 200 × 10 2,000. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ 2,000. മനസ്സിലായോ? ഈ 2,000. ദെൻ ഇനി ഷെയർ സെക്കൻഡ് കോൾ ആൻഡ് ഫൈനൽ കോളിലേക്ക് 400 കാണിച്ചിരിക്കുന്നുണ്ടോ? 400. എന്താണ് 400 കാണിച്ചിരിക്കാനുള്ള കാരണം? ഈ സെക്കൻഡ് കോളിൽ അടയ്ക്കേണ്ട തുകയാണ് 400. ഇനി അടുത്തത് ടു ഷെയർ ഫോർഫീറ്റഡ് 1,600. ഈ 1,600 എന്താണ്? അയാൾ ഓൾറെഡി അടച്ചത്. മനസ്സിലായോ? 2,000 ആണ് അതിൻ്റെ വില.
അതിനകത്ത് 400 അടച്ചിട്ടില്ല, 1600 ഓൾറെഡി അടച്ചു. ഈ 1600 അടച്ചത് എന്ത് ചെയ്തു? കമ്പനി കണ്ടുകെട്ടി, അല്ലെങ്കിൽ ഫോർഫിറ്റ് ചെയ്തു. 400 അടയ്ക്കേണ്ടത് കാണിച്ചിരിക്കുന്നു. അതാണ് ഈ എൻട്രിയുടെ അർത്ഥം. മനസ്സിലായോ? 200 ഷെയറിന് എത്ര രൂപ വെച്ച്? 10 രൂപ വെച്ചാണ് മൊത്തം വില. അതിനകത്ത് 400 അടച്ചിട്ടില്ല, 1600 അടച്ചു. ഈ 1600 അടച്ചത് എന്ത് ചെയ്തു? ഫോർഫിറ്റ് ചെയ്തു. മനസ്സിലായോ? ഇനി അടുത്ത എൻട്രി ഈ ഫോർഫിറ്റ് ചെയ്തിരിക്കുന്നത് റീഇഷ്യൂ ചെയ്തിരിക്കുന്നതാണ്. അത് വളരെ ശ്രദ്ധിക്കുക. റീഇഷ്യൂ നടത്തുമ്പോഴുള്ള കണ്ടീഷൻ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കും, ശ്രദ്ധിച്ചോ. റീഇഷ്യൂ നടത്തുമ്പോഴുള്ള കണ്ടീഷൻ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച്, 9 രൂപ വെച്ചിട്ടാണ് റീഇഷ്യൂ നടത്തിയിരിക്കുന്നത് അല്ലേ. ക്വസ്റ്റിൻ്റെ ലാസ്റ്റ് സെൻസ് നോക്കി, ദീസ് ഷെയർസ് വെർ ഫോർഫിറ്റഡ് ആൻഡ് റീഇഷ്യൂഡ് ആസ് ഫുള്ളി പെയ്ഡ് അറ്റ് 9 per share. ഈ ഷെയറുകൾ റീഇഷ്യൂ നടത്തുന്നു 9 രൂപ വെച്ച്. അപ്പോൾ 200 × 9 എത്ര രൂപ വെച്ച് പുതിയ ഷെയർ ഹോൾഡർ തരുമല്ലോ? 200 × 9. അപ്പോൾ എത്ര രൂപ ബാങ്കിലേക്ക് വന്നു? 1800. മനസ്സിലായോ? 200 × 9 = 1800. ഇനി അപ്പോൾ ഷെയർ ഫോർഫിറ്റഡ് അക്കൗണ്ടിൽ നിന്ന് എത്ര രൂപ കുറഞ്ഞു പോയി? 200 രൂപ കുറഞ്ഞു പോയി. ശരിക്കും 1 രൂപ വെച്ച് അയാൾ കുറച്ചിട്ടാണല്ലോ തരുന്നത്. 1 രൂപ വെച്ച് ഡിസ്കൗണ്ട് കൊടുത്തിട്ടില്ലേ? 1 രൂപ എവിടെ നിന്ന് വന്നു? 10 രൂപ വില ഷെയറിന് 9 രൂപയ്ക്കാണല്ലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 200 × 1 = 200. അപ്പോൾ 200 രൂപ കുറവ് വന്നിരിക്കുന്നു. അതാണ് ബാലൻസ് ടു ഷെയർ ക്യാപിറ്റൽ. അപ്പോൾ 1800 × 200 മനസ്സിലായോ? 1800 എന്ന് പറയുന്നത് പുതിയ ഷെയർ ഹോൾഡർ റീഇഷ്യൂ നടത്തുമ്പോൾ ഷെയർ ഹോൾഡർ അടയ്ക്കുന്നതാണ്. 9 × 200 1800. അയാളവിടെ കുറവ് വരുത്തുന്ന തിരിക്കുന്ന തുക 200. അപ്പോൾ നമുക്ക് നേരത്തെ ഓൾറെഡി ഫോർഫിറ്റ് ചെയ്തിരിക്കുന്ന ഷെയർ എത്രയുണ്ട്? 1600 രൂപ നമ്മൾ കണ്ടുകെട്ടിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഇയാൾക്ക് നമ്മൾ ഡിസ്കൗണ്ട് കൊടുത്തു 1 രൂപ വെച്ച്. അപ്പോൾ 1200 രൂപ അകത്തുനിന്ന് എന്ത് സംഭവിച്ചു? 200 രൂപ പോയി. മനസ്സിലാകുന്നുണ്ടോ? ഇനി അതിൻ്റെ ബാലൻസ് എമൗണ്ട് എന്താണ് ചെയ്തിരിക്കുന്നതാണ് ലാസ്റ്റ് ഷെയർ, ലാസ്റ്റ് എൻട്രി കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് എൻട്രി നോക്കിയേ, ലാസ്റ്റ് എൻട്രി ഫോർഫിറ്റഡ് ഷെയർ അക്കൗണ്ട് അപ്ഡേറ്റ് ക്യാപിറ്റൽ റിസർവ് എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഫോർഫിറ്റഡ് ഷെയർ അക്കൗണ്ടിൽ എത്ര രൂപ കിടപ്പുണ്ട്? നിങ്ങൾ മുകളിലെ എൻട്രി നോക്കിയാൽ അറിയാൻ പറ്റും. ആദ്യം ഒരു 1600 വന്നു, അതിനകത്ത് നിന്ന് 200 രൂപ ഫോർഫിറ്റഡ് ഷെയർ പോയി. എങ്ങനെയാണ് പോയത്? രണ്ടാമത്തെ ഷെയർ ഹോൾഡർക്ക് നമ്മളൊരു ഡിസ്കൗണ്ട് അലോ ചെയ്തു 1 രൂപ വെച്ച്. എന്ന് പറയുമ്പോൾ 10 രൂപയുള്ള ഷെയർ 9 രൂപയ്ക്ക് നിന്നാണ് അയാൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ 1 രൂപ പോയി. അപ്പോൾ 1600 നമുക്ക് കിട്ടിയിട്ടുണ്ട്. 1600 കിട്ടിയത് എങ്ങനെയാണ്? അതായത് അപ്ലിക്കേഷൻ്റെ 2.5 രൂപ വെച്ച്, അലോട്ട്മെൻറ്റിൻ്റെ 3.5, ഫസ്റ്റ് കോളിൻ്റെ 2 രൂപ വെച്ച്, ഇത്രയും രൂപ 200 ഷെയറിന് അടച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ടോട്ടൽ 1600 അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു അയാൾ അടച്ചിട്ടുണ്ട്. ഈ 1600 അകത്തുനിന്ന് അവസാനം എന്ത് സംഭവിച്ചു? ഒരു ഡിസ്കൗണ്ട് അലോ ചെയ്തു 1 രൂപ വെച്ച് പോയി. അപ്പോൾ 1600 അകത്തുനിന്ന് 200 പോയിട്ട് ബാക്കി 1400. ഈ 1400 ക്യാപിറ്റൽ റിസർവിലേക്ക് മാറ്റുന്നു. അതാണ് ഷെയർ ഫോർഫിറ്റഡ് അക്കൗണ്ടിലേക്ക് 1400 വന്നിരിക്കുന്നത്. അത് ഫോർഫിറ്റഡ് അക്കൗണ്ടിൻ്റെ അകത്തുനിന്ന് ക്യാപിറ്റൽ റിസർവിലേക്ക് പോയിരിക്കുന്ന 1400. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇല്ലസ്ട്രേഷൻ 9 നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക. ഇല്ലസ്ട്രേഷൻ 9 ഇതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ 50,000 ഇക്വിറ്റി ഷെയർ 10 രൂപ വെച്ച്, 2 അപ്ലിക്കേഷൻ, 2 അലോട്ട്മെൻറ്റ്, 3 ഫസ്റ്റ് കോൾ ആൻഡ് 3 ഫൈനൽ കോൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റീഇഷ്യൂ നടത്തുമ്പോഴേ ഒരു കണ്ടീഷൻ 10% കൊടുത്തിട്ടുണ്ട്. അപ്പം 10% എന്ന് മാത്രമല്ല, നമ്മൾ നേരത്തെ 9 രൂപ എന്നുള്ള എമൗണ്ട് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ശതമാന കണക്കിലാണെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ എമൗണ്ട് നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതിയാവും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന്. അടുത്തത് ഇഷ്യൂ ഓഫ് പ്രിഫറൻസ് ഷെയർസ് എന്നുള്ള ഹെഡിങ് നോക്കി. ദ ഫോർമാലിറ്റീസ് ആൻഡ് സ്റ്റെപ്സ് ഫോർ ഇഷ്യൂയിങ് പ്രിഫറൻസ് ഷെയർസ് ആർ ഓൾമോസ്റ്റ് ദ സെയിം ആസ് ദാറ്റ് ഓഫ് ഇഷ്യൂയിങ് ഇക്വിറ്റി ഷെയർസ്. ദ പ്രിഫറൻസ് ഷെയർസ് ഷെയർ ക്യാപിറ്റൽ ഓൾസോ ഈസ് കളക്ടഡ് ത്രൂ ആപ്ലിക്കേഷൻ മണി, അലോട്ട്മെൻറ്റ് മണി, കോൾ മണി, എക്സെട്ര. ഇപ്പോൾ ഇവിടെ പ്രിഫറൻസ് ഷെയറിൻ്റെ ഇഷ്യൂവിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചത് ഇക്വിറ്റി ഷെയറിൻ്റെയാണ്. പ്രിഫറൻസ് ഷെയറിൻ്റെ ഇഷ്യൂവിൻ്റെ എല്ലാ ഫോർമാലിറ്റീസും എങ്ങനെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഇക്വിറ്റി ഷെയറിൻ്റെ അതുപോലെ തന്നെയാണ്. ആകെയുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഇവിടെ ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ടു ഷെയർ ആപ്ലിക്കേഷൻ്റെ സ്ഥാനത്ത് ഇക്വിറ്റി ഷെയർ എന്ന് കൊടുത്തിരിക്കുന്ന സ്ഥാനത്ത് പ്രിഫറൻസ് ഷെയറിന് മാത്രം ചേർത്താൽ മതി. മനസ്സിലായോ? അവിടെ പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ എന്ന് മാത്രം ചേർത്താൽ മതിയാവും. ഇക്വിറ്റി ഷെയർ ഫൈനൽ കോളിൻ്റെ സ്ഥാനത്ത് പ്രിഫറൻസ് ഷെയർ ഫൈനൽ കോൾ, ഇക്വിറ്റി ഷെയർ ആപ്ലിക്കേഷൻ്റെ സ്ഥാനത്ത് പ്രിഫറൻസ് ഷെയർ ആപ്ലിക്കേഷൻ. അപ്പോൾ ആ ഒരു പ്രിഫറൻസ് ഷെയർ എന്നുള്ളത് ചേർത്താൽ മാത്രം മതിയാവും, ബാക്കിയെല്ലാം സെയിം ആണ്. അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ തന്നെ ചെയ്ത് നോക്കുക. ഓക്കെ.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇല്ലസ്ട്രേഷൻ 8-9 നിങ്ങൾ തയ്യാറാക്കണം. അതുകൂടാതെ പ്രാക്ടിക്കൽ പ്രോബ്ലം 1, 2, 3 ഈ 3 ക്വസ്റ്റ്യൻ കൂടെ നിങ്ങൾ തയ്യാറാക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. പ്രാക്ടിക്കൽ പ്രോബ്ലം 1, 2, 3 ഓക്കെ. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ തയ്യാറാക്കുന്നുണ്ട്, ഇന്ന് തന്നെ നിങ്ങൾ തയ്യാറാക്കി അയക്കുക. നിങ്ങൾ മുൻ ക്വസ്റ്റ്യൻസ് എല്ലാം കൃത്യമായിട്ട് തന്നെ തയ്യാറാക്കുന്നുണ്ട്, അതിന് എല്ലാവർക്കും നന്ദി. ഈ ദിവസത്തെ നോട്ടും കൃത്യമായിട്ട് നിങ്ങൾ തന്നെ അയക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ചോദിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഗൂഗിൾ ക്ലാസ് റൂമിലൂടെയാണോ നിങ്ങൾക്ക് വാട്സപ്പിലൂടെയാണോ ഇത് അയക്കാൻ എളുപ്പമെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾക്ക് എളുപ്പം ഈ ഗൂഗിൾ ക്ലാസ് റൂമിൽ കൂടെ തന്നെ കിട്ടുന്ന നോട്ടുകളാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും നന്ദി. നോട്ട് എന്ന് തന്നെ അയക്കുക. ഓക്കെ, താങ്ക് യു.